ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളൊരു ചെറിയൊരു ഷോർട്ട് ട്രിപ്പല്ല. ഇന്ന് വേൾഡ് മോട്ടോർ സൈക്കിൾ ഡേ. സോ ബാംഗ്ലൂരിലെ വേൾഡ് മോട്ടോർ സൈക്കിൾ ഡേൻ്റെ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമുക്കിന്ന് മാക്സിമം ഇഷ്ടംപോലെ ബൈക്കേഴ്സിനെയും എന്താ പറയുക സൂപ്പർ ബൈക്സ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ബാംഗ്ലൂരിലുള്ള എല്ലാ ക്ലബിലെ റൈഡേഴ്സിന് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് അറൗണ്ട് 2000+ റൈഡേഴ്സാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ എൻട്രി ഉള്ളിലേക്ക് പോകാനാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോയിട്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞ് അതിൻ്റെ കൂപ്പണെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഉള്ളിൽ പോയിട്ട് ഇവിടെ കുറേ പ്രോഗ്രാംസ് എല്ലാം ഉണ്ട്. അപ്പോൾ എന്തെല്ലാം പ്രോഗ്രാംസ് പോയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് റൈഡ് ചെയ്യാൻ പോകട്ടെ. മിഥുൻ ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പാർക്കിംഗ് സ്ലോട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തമായിട്ട് ഫുൾ സൂപ്പർ ബൈക്കിൻ്റെയാണ്. ഞാൻ കാണിച്ചു തരാം. പല ടൈപ്പിലുള്ള സൂപ്പർ ബൈക്ക് ഉണ്ട്. ആപ്പിൾ ഉണ്ട്, നിഞ്ച ഉണ്ട്, ഡുക്കാട്ടി ഉണ്ട്, ഹാബോസ് ഉണ്ട്. എല്ലാ ടൈപ്പ് സൂപ്പർ ബൈക്സ് ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് കാണാം. നിഞ്ച ഉണ്ട് ഇവിടെ, ഹാബോസ് ഉണ്ട്. ഹാബോസ് തന്നെ പല ടൈപ്പ് ചങ്ങായി പോകുന്നുണ്ട്. ചങ്ങായി ഹാബോസ് തന്നെ പല ടൈപ്പ് ഹാബോസാണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഇത് BMW, ഇത് ഹാർലി ഡേവിഡ്സൺ. അപ്പോൾ ഇതാണ് ഫുള്ളായിട്ട് പാർക്കിംഗ് സ്ലോട്ട്. ഇവിടെ കാണിക്കുന്നത് അറൗണ്ട് എന്താ പറയുക ലക്ഷക്കണക്കിനൊന്നും ഉണ്ടാവില്ല, പക്ഷേ എങ്കിൽ ഒരു 1000-ന് മേലെ ബൈക്സ് ഇവിടെ ഫുള്ളായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. Taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got something to say, you better let me speak. Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up. I'm too honest when I take a few shots. They're too toxic, need to take the noose off. You cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad. ഇങ്ങനെ ചുമ്മാ ഒരു പാർക്കിംഗ് സ്ലോട്ടിലേക്ക് നടക്കാം.
പല ടൈപ്പിലെ ബൈക്ക്, പല മോഡലും പല ആൾട്രേഷൻ ചെയ്ത ബൈക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. ലക്ഷക്കണക്കിനൊന്നുമില്ല, 1 ലക്ഷമൊന്നുമില്ല, ഒരു 1000 ബൈക്ക് ഉണ്ടോ? എന്നുണ്ട് ഇവിടെ വന്നിട്ട്? ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ബൈക്ക് ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. എനിക്കാകെ കുറച്ച് പേരെ അറിയാം. ഈ WMD എന്നുള്ളത് വേൾഡ് മോട്ടോർ സൈക്കിൾ ഇവൻ്റ്. ഇത് ഇവർ കൊല്ലത്തിന് ഇവിടെ നടക്കുന്നതാണ്. പക്ഷേങ്കിൽ ലാസ്റ്റ് 2 കൊല്ലമായിട്ട് കൊറോണ ആയതുകൊണ്ട് ഇവിടെ അവർ നടത്തിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷമുള്ളത് 2021 ശേഷമാണ് 22 നടത്തുന്നത്. അപ്പോൾ അത് കുറച്ച് ഗ്രാൻഡ് ആണായിട്ട് അവരെന്നെ പറഞ്ഞു ഇത്രയും വർഷത്തിനിടയിലുള്ള